പഴയ ബസ് സ്റ്റാൻഡിനടുത്ത് ഒരു ചെറിയ ചായക്കട. പൊടിച്ചായയുടെ മണം വായുവിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലം. അവിടെ മധു ജീവിച്ചു. ചായ ഒഴിക്കുക അവന്റെ ജോലി, മനസ്സുകൾ വായിക്കുക അവന്റെ ശീലം. ഓരോ വൈകുന്നേരവും വ്യത്യസ്ത മുഖങ്ങൾ, വ്യത്യസ്ത കഥകൾ. പക്ഷേ അവൻ ഒറ്റയ്ക്കായിരുന്നു. ഒരു ദിവസം മഴ പെയ്യുന്ന ഒരു സന്ധ്യയിൽ കാവേരി ചായക്കടയിൽ കയറി. നനഞ്ഞ മുടി, കണ്ണുകളിൽ ഒരു തളർച്ച. ഒരു ചായ, അവൾ പറഞ്ഞു. മധവ് ചായ ഒഴിച്ചു. ചായയിൽ ചൂട് ചായ വേണമല്ലോ. അവൾ ചിരിച്ചു. അതവരുടെ ആദ്യ സംഭാഷണം. അന്നുമുതൽ കാവേരി എല്ലാ ദിവസവും വന്നു. ചായ കുടിക്കാനല്ല, മധവിനോട് സംസാരിക്കാൻ. അവർ ചായക്കടയുടെ വരാന്തയിലിരുന്നു ജീവിതത്തെക്കുറിച്ച് പറഞ്ഞു. കാവേരി പറഞ്ഞു, എന്റെ ജീവിതം എനിക്ക് തന്നെ മനസ്സിലാകുന്നില്ല. മധു പറഞ്ഞു, ചില ചായകൾ ആദ്യ കുപ്പിൽ മധുരമാകില്ല. പ്രണയം അറിയാതെ വളർന്നു, ചായയുടെ ചൂടുപോലെ പതുക്കെ. ഒരു ദിവസം കാവേരി പറഞ്ഞു, എനിക്ക് പോകണം ഈ നഗരത്തിൽ നിന്ന്. മധവിന്റെ കൈ കുലുങ്ങി, ചായ കുപ്പിൽ കവിഞ്ഞു. പോകുന്ന ദിവസം കാവേരി ചോദിച്ചു, നീ എന്നെ കാത്തിരിക്കുമോ? മധവ് ചായക്കടയിലേക്ക് നോക്കി പറഞ്ഞു, ഈ കട ഇവിടെയുണ്ടെങ്കിൽ ഞാനും ഇവിടെയുണ്ടാകും. വർഷങ്ങൾ കടന്നു. ചായക്കട പുതുക്കപ്പെട്ടു. പക്ഷേ മധവ് അതെ. ഒരു വൈകുന്നേരം ഒരു പരിചിത ശബ്ദം. ഒരു ചായ, പഴയതുപോലെ. കാവേരി. മധവ് ചായ ഒഴിച്ചു. ഇനി എവിടെയും പോകില്ലേ? അവൻ ചോദിച്ചു. കാവേരി ചിരിച്ചു. ഇപ്പോൾ വീട്ടിലെത്തി. ചായ വീണ്ടും പ്രണയമായി. പഴയ ബസ് ഡിപ്പോയോട് ചേർന്ന് ഒരു ചെറിയ പട്ടണത്തിൽ സുരേഷ് താമസിച്ചിരുന്നു. അവന്റെ ജീവിതം സമയം പോലെ ഓടിപ്പോകുന്നതായിരുന്നു. അവൻ ദിവസവും ഒരേ സമയത്ത് ഒരേ ബസ്സിൽ ഓഫീസിലേക്ക് പോകും. അവന്റെ മുന്നിലെ സീറ്റിൽ എപ്പോഴും ഒരു ശൂന്യത. ഒരു ദിവസം ആ സീറ്റിൽ മേഘ വന്നിരുന്നു. ഇവിടെ ഇരിക്കാമോ? അവൾ ചോദിച്ചു. സുരേഷ് തലകുലുക്കി. അത് അവരുടെ ആദ്യ പരിചയം. അടുത്ത ദിവസങ്ങളിൽ ആ സീറ്റ് അവർക്കുള്ളതായി. ചെറിയ സംഭാഷണങ്ങൾ, പുഞ്ചിരികൾ, ഒളിഞ്ഞ നോട്ടങ്ങൾ. മേഘ പറഞ്ഞു, ജീവിതം ബസ് പോലെ. ചിലർ കയറും, ചിലർ ഇറങ്ങും. സുരേഷ് പറഞ്ഞു, ചിലർ നമ്മോടൊപ്പം അവസാനം വരെ പോകും. അവരുടെ ബന്ധം പതുക്കെ പ്രണയമായി. പക്ഷേ അത് പറയാൻ സമയം കിട്ടിയില്ല. ഒരു ദിവസം മേഘ വരാതെ പോയി. ആ സീറ്റ് വീണ്ടും ശൂന്യം. ദിവസങ്ങൾ മാസങ്ങളായി. സുരേഷ് അതേ ബസ്സിൽ ഒറ്റയ്ക്ക്. വർഷങ്ങൾക്ക് ശേഷം അതേ ഡിപ്പോ. സുരേഷ് കാത്തുനിന്നു. ഒരു ബസ് നിർത്തി. വാതിൽ തുറന്നു. മേഘ ഇറങ്ങി. ഇനിയും എന്റെ സീറ്റുണ്ടോ? അവൾ ചോദിച്ചു. സുരേഷ് ചിരിച്ചു. എപ്പോഴും. ഓടിപ്പോയ നിമിഷങ്ങൾ തിരികെ വന്നു.